ഹലോ എവ്രി വൺ, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയൊരു കുഞ്ഞൊരു ഡ്രൈവിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ട്രിപ്പായിട്ട് പോയില്ല, കാരണം തണുപ്പാണ്, -1 ആയിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഒരു ഡ്രൈവ് പോയി, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. അൺപ്ലാൻഡ് ആയിരുന്നു. പിള്ളേരെല്ലാം സ്കൂളിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്തു ഫസ്റ്റ്. അപ്പോൾ നമ്മൾ മെക്ഡൊണാൾഡ്സിൽ നിന്ന് കുറച്ച് ബർഗറും ഫ്രൈസ് എല്ലാം പിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബേർഡ്സിൽ പാർക്ക് എന്ന് പറഞ്ഞൊരു പ്രൊവിൻഷ്യൽ പാർക്കുണ്ട്, അതിലെ വെറുതെ ഒന്ന് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. അപ്പം till I get up, time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways. And on we'll go. Bike riders, people walking and people going on. അപ്പം എസ്പെഷ്യലി ഇത് സ്പ്രിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ അധികം കാണാനൊന്നുമില്ല, എല്ലാ സ്ഥലത്തും ഗ്രീനറി ആവണതേ ഉള്ളൂ. ജസ്റ്റ് ആ ക്രിസ്മസ് ട്രീ പോലെ നിൽക്കുന്ന ആ ട്രീസിൽ മാത്രമാണ് പച്ച ഇല കാണാനുള്ളൂ. മറ്റേ മരങ്ങളിലൊക്കെ ഇലകൾ ഉണ്ടാവണുള്ളൂ, പുല്ലൊക്കെ ഇപ്പോഴും ഡ്രൈ ആണ്. അപ്പം നമ്മളിങ്ങനെ ബേർഡ്സിലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഒരു പോക്കറ്റ് റോഡിൽ കൂടെ പോയി ഇങ്ങനെ അവിടുത്തെ വീടുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കട്ടെ. ഒരു കൺട്രി സൈഡ് വീടുകളാണ്, കുറച്ച് സ്ഥലവും പിന്നെ വീടുമൊക്കെ ആയിട്ട്. നമ്മുടെ സിറ്റിയിലെ പോലത്തെ വീടുകളൊന്നുമല്ലല്ലോ, ഒരു പ്രത്യേകതയുണ്ട് അവിടുത്തെ. അതുപോലെ തന്നെ കുറേ വീടുകളിൽ നമ്മളിങ്ങനെ കുതിരേനെ വളർത്തുന്ന റാഞ്ചുകളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Turn us to thousands, and we'll grow in number, fueled by them to see the horizon. Turn us to thousands, and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രൈവ് ചെയ്തിങ്ങനെ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് റോഡിൻ്റെ രണ്ട് സൈഡിലും ക്വാറീസ് കാണാം. അതായത് മണലെടുക്കുന്ന ക്വാറികളാണ് കേട്ടോ. കൺസ്ട്രക്ഷനൊക്കെ വേണ്ടിയിട്ട് മണലെടുക്കുന്ന ക്വാറികൾ രണ്ട് സൈഡിലും കാണാം. അതുപോലെ ഇപ്പുറ സൈഡിൽ നിങ്ങൾ ഈ വെള്ളം കണ്ടോ? ഈ വെള്ളം ശരിക്കും നമ്മളൊരു ഉച്ച സമയത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്ലൂയിഷ് കളറായിട്ട് നമുക്ക് അത് ഫീൽ ചെയ്യും കേട്ടോ. പക്ഷെ ഇപ്പം ഒരു ഈവനിങ് ടൈമാണല്ലേ, സൺസെറ്റിൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ആ ഒരു ബ്ലൂയിഷ് കളർ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം. ഇതും ഇതുപോലെ തന്നെ മണലെടുത്ത് അവിടെ കുഴിയായിട്ട് അവിടെ ഇങ്ങനെ വെള്ളം കിടക്കുന്നതാണ്. അങ്ങനെ രണ്ട് സൈഡിലുണ്ട് കേട്ടോ. Close till I get up, time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever
ways till my shadow turns to sun. അപ്പോൾ ഞങ്ങളങ്ങനെ 1.5 മണിക്കൂറത്തെ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കയറുവാണ്. ഇപ്പം സ്പ്രിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നുമില്ല, ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ കോവിഡ് റെസ്ട്രിക്ഷൻസ് എല്ലാം ഉണ്ട്. നമുക്ക് സമ്മർ ടൈം ഒക്കെ ആകുമ്പം എല്ലാം ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി വിശദമായിട്ട് വീഡിയോസ് എല്ലാം ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. ടിൽ ദെൻ ബൈ. Till my shadow turns to sun rays, and on